ഇന്ന് നമ്മൾക്ക് വളരെ ഹെൽത്തി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി നോക്കാം. ഓട്ടട. അതിനായിട്ട് നമ്മൾ ശർക്കര പാനി ഉരുക്കി അരിച്ച് അതിനകത്തേക്ക് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അത് നന്നായിട്ട് ഇളക്കി വെള്ളം വറ്റി വരുന്ന സമയം നോക്കിയിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. തീ ഓഫ് ചെയ്ത് ഒരുവിധം തണുത്തതിന് ശേഷം മാത്രം അതിനകത്തേക്ക് വേണ്ട ഫ്ലേവറുകൾ, ഇപ്പോൾ ഏലക്ക ആയാലും ചെറിയ ജീരകം ആയാലും അല്ലെങ്കിൽ ഏലക്ക, ചെറിയ ജീരകം, ചുക്ക്, അങ്ങനെ എല്ലാം കൂടി ചേർത്ത് പൊടിച്ചത് ഏത് വേണമെന്നുണ്ടെങ്കിലും ഇടാം. അപ്പം ഞാനിപ്പോൾ ചെറിയ ജീരകവും ഏലക്കയും കൂടി ചേർത്ത് പൊടിച്ചതാണ് ഇട്ടത്. ചെറിയ ജീരകം മാത്രം ഇട്ടാലും കുഴപ്പമില്ല, എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ഇടാം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് ആട്ടപ്പൊടിയിലാണ് ചെയ്യണത്. ഇതിന് പകരം നമ്മൾ അരിപ്പൊടി, അപ്പത്തിനൊക്കെയുള്ള അരിപ്പൊടി എടുത്തിട്ട് വേണമെങ്കിലും ചെയ്യാം. 1 കപ്പ് ആട്ടപ്പൊടിക്ക് 6 അട ഓട്ടട കിട്ടും. ഇതിപ്പോൾ ഒരു 3/4 കപ്പ് മാത്രം എടുത്തിട്ടുള്ളൂ. അതിനകത്തേക്ക് റൂം ടെമ്പറേച്ചർ വെള്ളവും നേരിയൊരു ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ലൂസാക്കി തന്നെ കുഴച്ചെടുക്കുക. ചപ്പാത്തി മാവ് പോലെ ഒരുപാട് അങ്ങോട്ട് ടൈറ്റായി പോകരുത്, ഒരുവിധം ലൂസായ പരുവത്തിൽ തന്നെ കുഴച്ചെടുക്കുക. അപ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് പരത്തി എടുക്കാനും എളുപ്പം, അതുപോലെ കഴിക്കുമ്പോഴും സോഫ്റ്റായിട്ടിരിക്കുള്ളൂ. എന്നിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്ന ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഇലയിലേക്ക് പരത്തിയെടുക്കാം. അപ്പോൾ 4 മണിക്കൊക്കെ പെട്ടെന്ന് ചായ വെക്കുന്ന ആ സമയം കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ശർക്കര ഉരുക്കാനൊന്നും ഉരുക്കാൻ നേരം ഇല്ലെന്നുണ്ടെങ്കിൽ ശർക്കര ചിരണ്ടി തേങ്ങയുമായിട്ട് ചേർത്ത് വെക്കാം, അല്ലെങ്കിൽ പഞ്ചസാരയും തേങ്ങയും കൂടി ചേർത്ത് വെച്ചാലും മതി. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു വേർഷൻ ആയതുകൊണ്ട് തന്നെ ശർക്കര ഉരുക്കി അതിൻ്റെ കരട് കളഞ്ഞതിന് ശേഷം അരിച്ചെടുത്തിട്ടൊക്കെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അധികം അഴുക്കില്ലാത്ത ശർക്കരയാണെങ്കിൽ നമുക്ക് ചീവിയിട്ട് തേങ്ങയുടെ ഒപ്പത്തിൽ ചേർത്തിട്ട് ചെയ്യാം. വെള്ളത്തിൽ കൈ മുക്കിയതിന് ശേഷം മാത്രം ഇതുപോലെ ഇലയിൽ വെച്ചിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു സൈഡിൽ, അപ്പോൾ മാക്സിമം നമ്മൾ നൈസായിട്ട് പരത്തിയെടുക്കുമ്പോഴാണ് കൂടുതൽ സോഫ്റ്റായിട്ടുള്ള ഓട്ടട കിട്ടുന്നത്. അപ്പോൾ ഈ രീതിയിൽ തന്നെ നമ്മൾക്ക് ആവിയിൽ വേണമെന്നുണ്ടെങ്കിലും വേവിച്ചെടുക്കാം. ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടി സമയം കൂടുതലെടുക്കും. നമ്മൾ കുറച്ചധികം വെച്ചിട്ടാണല്ല വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇല വാടി വന്നിട്ട് അതിനകത്തേക്ക് ആവി കയറി വരാനൊക്കെ ആയിട്ട് ഇത്തിരി താമസിക്കും. ഓട്ടട എന്ന് പറയുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ആവുകയും ചെയ്യും, അതുപോലെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഓരോന്നായിട്ട് തന്നെ നമുക്ക് ഓട്ടട ചുട്ടെടുക്കാൻ നോക്കാം. ഇപ്പം നമ്മുടെ കയ്യിൽ സാധാരണ പാൻ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ തന്നെ ചെയ്തെടുത്താൽ മതിയാവും. മറിച്ചും തിരിച്ചും 2-3 മിനിറ്റ് വെച്ചിട്ട് അപ്പുറത്തേക്ക് മറിച്ച് ഇട്ടിട്ട് നോക്കുക. ഇല വിട്ട് പോരുന്നുണ്ടെങ്കിൽ വെന്തെന്നർത്ഥം. ഇല വിട്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വേവുണ്ട്. അപ്പോൾ നമ്മളൊന്നുകൂടി തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടി ആക്കുക. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് വെന്തതിന് ശേഷം മാത്രം മറിച്ചിട്ടാൽ മതി, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ അതേ 3/4 കപ്പ് ഗോതമ്പിൻ്റെ പൊടി വെച്ചിട്ട് നമ്മൾ 4 ഓട്ടടയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കുക. ഇപ്പോൾ 1 കപ്പിനാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ 6 ഓട്ടട കിട്ടും. നിങ്ങളുടെ ആവശ്യത്തിനുള്ള കണക്കിന് പൊടി കുഴച്ചിട്ട് ചെയ്തെടുക്കുക. അരിപ്പൊടി ആണെങ്കിലും ഇതുപോലെ തന്നെ റൂം ടെമ്പറേച്ചർ വെള്ളത്തിൽ നമുക്ക് കുഴച്ചെടുത്തിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഈസി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അടുത്ത നല്ലൊരു ഈസി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക്